എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് 21 നോമ്പാണ്. ഞാനിപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പതിയെ പോലെ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ വ്ളോഗ് കാസർഗോഡ് വിസിറ്റിലായിട്ടുണ്ടാവും. ഞാനീ ഒരു വ്ളോഗിലേക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ശുദ്ധമലയാളം സംസാരിക്കുന്നത്. അതല്ലാതെ ഞങ്ങൾ സംസാരിക്കുന്നത് കാസർഗോഡ് ഭാഷയിലാണ്. നമുക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് സംസാരിക്കാൻ പറ്റുന്നത് നമ്മൾ കാസർഗോഡ് ഭാഷ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇനി കാസർഗോഡ് വിസിറ്റിലായിട്ടുണ്ടാവും ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ ഫുഡല്ലാക്കാനായിട്ട് കൊച്ചിയിലേക്ക് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ കണ്ണൂർക്കാർ സ്പെഷ്യലായിട്ടുള്ള മുട്ട സുർക്ക ഉണ്ടാക്കാൻ തിരിച്ചത്. അപ്പം അതിനായിട്ടുള്ള സാധനമെല്ലാം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് രാത്രിയും ഞാൻ വെള്ളത്തിലിട്ട് വെച്ച പച്ചരി. പിന്നെ ചോറെടുത്തിട്ടുണ്ട്, രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ല പാങ്ങൽ അരച്ചുകൊണ്ട് വരാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് പാങ്ങൽ അരച്ചുകൊണ്ട് വന്നിന്. ഇത് കുറേ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് കട്ടിക്കന്നെ അരച്ചിട്ട് എടുക്കണം. ഞാൻ കുറച്ച് കട്ടിക്കന്നെ അരച്ചിട്ട് എടുത്തിന്. ഈ ഒരു പാകത്തിൽ കിട്ടണം, ഞങ്ങൾക്ക് കറക്റ്റ് പാകത്തിൽ കിട്ടീന്. ഇനി ചുട്ടിറ്റാകുമ്പോൾ എങ്ങനെ ഉണ്ടാവും നോക്കണം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പലയും കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പല എന്ന് പറഞ്ഞെങ്കിൽ മല്ലിയില. ഈ സമയത്ത് ഞാൻ ഇത് ചുട്ടെടുക്കാനായിട്ടുള്ള എണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഓരോന്നേ ആയിട്ട് ചുട്ടിട്ടെടുക്കാം. ഈ മുട്ട സുർക്ക ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്, അതിന് മുമ്പ് ഒരിക്കലും ഉണ്ടാക്കിയിട്ടാണ്. ഇത് ഞാൻ ആദ്യമായിട്ട് കഴിച്ച് ഇടുന്ന തന്നെ ഇവിടെ ഒരു ചങ്ങായിൻ്റെ പുരലൊരു വിരുന്നിന് പോയിട്ടാകുമ്പോഴത്തേക്ക് ആടെ ഉണ്ടായിരുന്നത് ജീന എന്ന് പറഞ്ഞിട്ട് ഒരു കണ്ണൂർക്കാരനെ. അപ്പം എനിക്ക് അപ്പത്തിൻ്റെ പേരെന്തെന്ന് ഇപ്പോൾ ഓർമ്മയുണ്ടായിട്ട് ഞാൻ ഇങ്ങനെ മെസ്സേജ് ചോദിച്ചിട്ടാണ് പറഞ്ഞത് മുട്ട സുർക്ക എന്ന് പറഞ്ഞ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞത് അപ്പം ഞാൻ തിരിച്ച് ഉണ്ടാക്കി നോക്കാമെന്ന്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ഒരു അപ്പം. ഇപ്പം ഞാൻ എൻ്റെ ഇപ്പോൾ എത്രമാത്രം നേരമാവുന്നൊന്നും അറിയില്ല. ഇപ്പോൾ എണ്ണ ചൂടായിട്ടാകുമ്പോഴത്തേക്ക് ഞാൻ ആദ്യം ഒരു എണ്ണ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എങ്ങനെ വരുന്നു നോക്കാലിട്ട് ഇപ്പോൾ ഇത് തിരിച്ചിട്ടിട്ട് കൊടുത്തിട്ടാകുമ്പോഴത്തേക്ക് നല്ല പാങ്ങൽ പൊന്തിയിട്ട് വന്നിന്. ചില സാധനം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോഴത്തേക്ക് അങ്ങനെ ഫ്ലോപ്പായിട്ട് പോലുണ്ട്. ചില സാധനം നല്ല ശരിയാവും, അപ്പോൾ നമ്മൾ സന്തോഷം വേറെ തന്നെ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതൊരെണ്ണം ഞാൻ എണ്ണയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മൂന്നെണ്ണം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വലിയ ചട്ടി, ഇത് കുറേ സ്ഥലമുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഒരു മൂന്നെണ്ണം ഒന്നിച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ എല്ലാ മുട്ട സുർക്കയും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് നല്ല നേരായിനവേ, എണ്ണയൊന്നും കുടിച്ചിട്ടാ തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ കൂട്ടാണ് ഞാൻ ഇറച്ചിക്കറി ഉണ്ടാക്കിയത്. ഇറച്ചിക്കറിൻ്റെ വീഡിയോ കുറേ ഇട്ടതുകൊണ്ടാണ് ഇന്ന് ഇടാത്തത്. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനൊരു സ്നാക്കായിട്ട് സമൂസ വറുത്തെടുക്കുന്നുണ്ട്. ഈ സമൂസ ഞാൻ ഞായറാഴ്ച ലീവുള്ളസ് ആക്കി വെച്ചത്, അപ്പോൾ അത് ഞാൻ കാണിച്ചിന്. അപ്പോൾ ഞാൻ റെഡിയാക്കി വെച്ചിന് കുറച്ച് സ്നാക്ക്. അപ്പോൾ അതിലൊന്നാണ് ഈ സമൂസ. അപ്പോൾ അത് എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ റെഡിയാക്കി വെച്ചത്. അതുകൊണ്ട് ഇപ്പോൾ എന്ത് പണിയില്ല, എണ്ണയിലിട്ടിട്ട് എടുത്തം കായി. അങ്ങനെ ഇപ്പോൾ സമൂസ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത്തെ സ്നാക്കായിട്ട് ഞാൻ തിരിച്ചത് അട്ടിപ്പത്തിരി ഉണ്ടാക്കാമെന്ന്. വലിയ അട്ടിപ്പത്തിരി അല്ല, കുഞ്ഞ് അട്ടിപ്പത്തിരി, ചെറിയ ഒരു ദോശ ചൂട്ടിട്ടുള്ള അട്ടിപ്പത്തിരി. രണ്ടാളല്ലേ ഉള്ളൂ, അപ്പോൾ തീരെയല്ല, അപ്പോൾ അതുകൊണ്ടാണ് ചെറുതാക്കുന്നത്. അതിനായിട്ട് ഞാൻ മൈദ കലക്കിയിട്ട് അതിൽ ദോശ ചൂട്ടെടുത്തിട്ടുണ്ട്. ആ ദോശ ഒരു ഷേപ്പിന് വേണ്ടിയിട്ട് റൗണ്ടിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് ചിക്കൻ്റെ മസാല ഉണ്ട്. ഇതിപ്പോൾ ഞായറാഴ്ച ഞാൻ ഉണ്ടാക്കിയാൽ ബാക്കി വന്ന കുറച്ച് മസാല ഞാൻ മാറ്റി വെച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ദോശ മുക്കിയെടുക്കാനുള്ള മുട്ടയും ഞാൻ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചുട്ടിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒന്നാമത്തെ ദോശ മുട്ടയിൽ മുക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മസാല ഇട്ട് കൊടുത്തിട്ട് നിരത്തി കൊടുത്തിട്ട് അതിന് വേറൊരു ദോശ മുട്ടയിൽ മുക്കിയിട്ട് കവർ ചെയ്ത് വെക്കുന്നത്. എന്നിട്ട് പിന്നെയും മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും നിരത്തിയിട്ട് അതിൻ്റെ മുകളിലേക്ക് അതിലും കൂടെ ദോശ വെച്ച് കൊടുത്തെങ്കിൽ ആ ഒരു അട്ടിപ്പത്തൽ റെഡിയായി. അങ്ങനത്തെ കുഞ്ഞട്ടിപ്പത്തിരിയാണിത്. ഞാൻ രണ്ട് അട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നുണ്ടവേ. ഇത് ചെറിയതല്ലേ, ഒരാൾക്ക് ഒരെണ്ണം വേണം. അപ്പോൾ അതുകൊണ്ട് ഇപ്പുറത്ത് വേറൊരെണ്ണം കൂടെ അതേപോലെ ഒരു ദോശനെ മുട്ടയിൽ മുക്കിയിട്ട് വെച്ചിട്ട് അതിലേക്ക് മസാല ഇട്ട് കൊടുത്തിട്ട് വേറൊരു ദോശ മുകളിൽ വെച്ചിട്ട് അതിലേക്ക് മസാല ഇട്ട് നിരത്തി കൊടുത്തിട്ട് ലാസ്റ്റ് ഒരു ദോശ കൊണ്ട് കവറാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് വന്ന മുട്ടനെ ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആയ മുട്ടയെല്ലാം ഞാൻ ലാസ്റ്റ് നേരെയാക്കി കൊടുത്തേന്. ഇതാ ഇത് അടിച്ച് വെച്ചിട്ട് ഞാൻ വേവിച്ചിട്ട് ഇപ്പോൾ ഇതാ അട്ടിപ്പത്തൽ റെഡിയായി. അങ്ങനെ രണ്ട് സ്നാക്കും റെഡിയായി. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് റവാൻ്റെ കഞ്ഞി ഉണ്ടാക്കാൻ തിരിച്ചത്, റവ തരിക്കഞ്ഞി ഉണ്ടാക്കാൻ തിരിച്ചത്. അപ്പോൾ അത് ഞാൻ ആക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് കാണിച്ചുകൊണ്ട് കാണിക്കുന്നില്ല, അതും റെഡി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ജ്യൂസ് ആക്കുന്നില്ല, ചെറുപുളിൻ്റെ സർവത്ത്. ചെറുനാരങ്ങ സർവത്തിന് ഞങ്ങൾ കാസർഗോഡ് പറയുന്നതാണ് ചെറുപുളിൻ്റെ സർവത്ത്. അപ്പോൾ ചെറുപുളിൻ്റെ സർവത്തിലേക്ക് കുറച്ച് കസുകസ് ഇട്ടിട്ട് അത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഫുഡെല്ലാം അതിന്, ഇനി ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വെക്കുന്നത്. Thank you.
അപ്പോൾ അത്രയും ഇന്നത്തെ വീഡിയോ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ടാക്കണം, സബ്സ്ക്രൈബ് ആക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് അതിൽ വരാം. താങ്ക് യു ഫോർ വാച്ചിങ്.